ഹലോ. ഒരു 3 വർഷം മുൻപ് ഒരു ഡോക്ടർ പറയുന്നത് കേട്ടിട്ട് തന്നെയാണ് കേട്ടോ ഞാനിങ്ങനെ വാഷിംഗ് മെഷീൻ ക്ലീൻ ചെയ്യാൻ തുടങ്ങിയത്. ഒരു 1/2 കപ്പ് ടു 3/4 കപ്പ് വരെ ബേക്കിംഗ് സോഡയും ഒരു 2 കപ്പ് വിനീഗർ ഇട്ട് ഒരു 60 ഡിഗ്രീസിൽ വാഷിംഗ് മെഷീൻ കഴുകുക. കുറച്ച് മുൻപ് എൻ്റെ മോൾക്ക് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചൊറിച്ചൽ വരുമായിരുന്നു. അപ്പോൾ ഇങ്ങനെ ചെയ്തതിന് ശേഷം അത് ക്രമേണ അത് അങ്ങനേ ഇല്ലാതെ എന്നുള്ളതാണ്. പുറമേ നമുക്ക് ക്ലീൻ ചെയ്തിട്ടൊക്കെ വെക്കാം, പക്ഷേ ഈ ഉള്ളിൽ നമ്മൾ ഉപയോഗിച്ചതിന് ശേഷം പതുക്കെ അതിൽ വെള്ളം ഈർപ്പം ഉണ്ടാവില്ല അവിടെ ഇവിടെയൊക്കെ തങ്ങി നിൽക്കുന്നത്. അതിൽ ഈ മോൾഡ് വന്ന് പിന്നീട് അത് ബാക്ടീരിയ ഈ തുണികളായിട്ട് മിക്സ് ആയിട്ടാണ് ഈ ഇച്ചിങ്ങും റാഷസൊക്കെ വരുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ സ്കിൻ റാഷസോ ഇച്ചിങ്ങോ ഒക്കെ ഉള്ളവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇത് ഉപകാരപ്പെടുകയാണെങ്കിൽ നല്ല കാര്യമല്ലേ. മാസത്തിലൊരിക്കലോ അല്ലെങ്കിൽ 3 ആഴ്ച കൂടുമ്പോൾ ഇങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ ബി ഹാപ്പി ആൻഡ് എൻജോയ് യുവർ ലൈഫ്.